പകലുകൾ രാത്രികൾ അയ്യപ്പ പണിക്കർ. മനസ്സൊരു പാഴ്വേലയാണ്, ചിന്ത ഒരു തന്ത്രവും. എന്നിട്ടും സന്ധ്യകൾ ഒഴുകുന്ന രാജവീഥികളിലും രാത്രികൾ ഇഴുകുന്ന അഴുക്കുചാലുകളിലും മനുഷ്യൻ്റെ ചിന്ത അശ്രാന്തമായി പരതി നടക്കുന്നു. ഈ പാഴ്വേല അവസാനിക്കുമ്പോഴേക്കും ജീവിതവും അവസാനിക്കുന്നു. അതും ഒരു തന്ത്രമാവാം. ഇന്നലെ തെരുവിൻ്റെ മൂലയിൽ സന്ധ്യാദീപ്തി മങ്ങിയ കവലയിൽ ചിന്ത തൻവലകളിൽ കുടുങ്ങിക്കിടപ്പോരെ കണ്ടു ഞാൻ ഇന്ത്യക്കാരെ. ചുരുങ്ങിപ്പോയി ലോകം, വേറൊരിന്ത്യയൻ മുന്നിൽ. ഇവരാണ് അസൽ ഇന്ത്യക്കാരിപ്പോൾ, ആതിഥേയ പറഞ്ഞു ചുണ്ടിൽ പെണ്ണിൻ കുസൃതി നുരചിന്നി. വെള്ളക്കാർ ചുവന്നോരെ, ചുവന്നോർ വെള്ളക്കാരെ കൊന്നതാർ ആരെ? ഭൂതം വർത്തമാനത്തെ കൊന്നു. രണ്ടു ലോകങ്ങൾ, രണ്ടു കാലങ്ങൾ, ദുഃഖത്തിൻ്റെ രണ്ടു ദ്വീപുകൾ, രണ്ടു ദീപങ്ങൾ, ചിറകറ്റ രണ്ടു പക്ഷികൾ, രണ്ടു നിറങ്ങൾ. ഇന്നത്തെ ഈ സന്ധ്യയിൽ അവയുടെ ചോര വാർന്നൊലിക്കുന്നു. സത്യമെങ്ങന്വേഷിച്ചു പണ്ഡിതൻ അവളുടെ നെറ്റിയിൽ, ചുണ്ടിൽ, മാറിൽ, നാഭിയിൽ, തുടകളിൽ. ഒന്നിലാവില്ല സത്യം, രണ്ടായാൽ മുറിഞ്ഞുപോവും. രണ്ടുകൾ ചേരുന്നേടത്തിരിപ്പൂ സത്യം, സത്യം. നരയും വാർദ്ധക്യവും മന്ത്രിപ്പതെന്തേ തമ്മിൽ? നമുക്കീ മനുഷ്യനെ ഞെരിക്കാം, ഞെക്കിക്കൊല്ലാം. നീ തന്നെ ജീവിതം സന്ധ്യേ, നീ തന്നെ മരണവും സന്ധ്യേ. നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ, നീ തന്നെ സന്ധ്യേ. നിൻ കണ്ണിൽ നിറയുന്നു നിബിഡാന്ധകാരം, നിൻ ചുണ്ടിലുറയുന്നു ഘനശൈത്യഭാരം. നിന്നിൽ പിറക്കുന്നു രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു സന്ധ്യേ. നീ രാത്രി തൻ ജനനി, നീ മൃത്യു തൻ കമനി, നീ പുണ്യപാപ പരിഹാരം. നരവന്നു മൂടിയ ശിരസിൽ മനസ്സിൽ നരനായൊരോർമ്മ വിളറുന്നു. നരകങ്ങളെങ്ങെൻ്റെ സ്വർഗങ്ങളെങ്ങവകൾ തിരയുന്നു നീ തന്നെ സന്ധ്യേ. കണ്ണാടിയിൽ മുഖം കാണുന്ന സമയത്തു കണ്ണുകളടഞ്ഞു വെറുപ്പാൽ. കനിവിൻ്റെ നനവൂറി നിൽക്കുന്ന കണ്ണുമായി വരിക നീ, വരിക നീ സന്ധ്യേ. നിദ്രകൾ വരാതായി നിറകണ്ണിൽ നിൻ സ്മരണമുദ്രകൾ നിഴൽ നട്ടു നിൽക്കെ. നിൻ മുടിച്ചുരുളിലെൻ വിരൽ ചുറ്റി വരിയുന്നു, നിൻ മടിക്കുഴിയിലെൻ കരൾ കൊത്തി വലിയുന്നു. എല്ലാവർക്കും ഇടമുള്ള വിരിവാർന്ന ഭൂമിയിൽ, പുല്ലിനും പുഴുവിനും പഴുതുള്ള ഭൂമിയിൽ, മുടി പിന്നിമെടയുന്ന വിരൽ നീണ്ടു നീണ്ടു നിൻ മടിയിലെ കുടിലിൽ ചെന്ന ഭയം തിരക്കുന്നു. പകലായ പകലൊക്കെ വറ്റിക്കഴിഞ്ഞിട്ടും പതിവായി നീ വന്ന നാളിൽ, പിരിയാതെ ശുഭരാത്രി പറയാതെ കുന്നിൻ്റെ ചെരിവിൽ കിടന്നുവോ നമ്മൾ. പുണരാതെ ചുംബനം പകരാതെ മഞ്ഞിൻ്റെ കുളിരിൽ കഴിഞ്ഞുവോ നമ്മൾ. ഒരു വാതിൽ മെല്ലെ തുറന്നിറങ്ങുന്ന പോൽ, കരിയില കൊഴിയുന്ന പോലെ, ഒരു മഞ്ഞുകട്ട അലിയുന്ന പോലെ, എത്ര ലഘുവായി, എത്ര ലഘുവായി, ലളിതമായി നീ മറഞ്ഞു. വരുമെന്നു ചൊല്ലി നീ, വരുമെന്നു ചൊല്ലി നീ, ഘടികാര സൂചി തൻ പിടിയിൽ നിൽക്കുന്നില്ല കാലം. പലരുണ്ടു താരങ്ങൾ, അവർ നിന്നെ ലാളിച്ചു പലതും പറഞ്ഞതിൻ ലഹരിയായി തീർന്നുവോ. പറയൂ മനോഹരി സന്ധ്യേ,
പരലോക സംഗീതി കേട്ടു ലയിക്കുവാൻ മറിവാന തിന്ന തിൻ മറവിയായി തീർന്നുവോ പറയൂ മനോഹരി സന്ധി. ചിറകറ്റു വീഴുന്നു താരം, ചിതകൂട്ടി നിൽക്കുന്നു കാലം. വരികില്ല നീ ഇരുൾ കയമായി, നീ ഇന്നു ശവദാഹമാണൻ മനസ്സിൽ. വരികില്ലെന്നറിയാമെന്നായിട്ടും വനം നിൻ വരവും പ്രതീക്ഷിച്ചിരുന്നു. ചിരകാലമങ്ങനെ ചിതൽ തിന്നുപോയിട്ടും ചിലതുണ്ടു ചിതയിന്മേൽ വയ്ക്കാൻ. പൊഴിയുന്നു കരിയിലകൾ നാഴിക വിനാഴികകൾ, കഴിയുന്നു നിറമുള്ള കാലം. വിറകൊഴു മേഘങ്ങൾ പറക നീ അമൃതമോ വിഷമോ വിഷാദമോ സന്ധ്യേ. ഇനി വരും കൂരിരുൾ കയമോർത്തു നീ പോലും കനിയുമെന്നൂഹിച്ച നാളിൽ, നിന്റെ ഈ നിഴലൊക്കെ അഴലെന്നു കരുതിയൻ തന്ത്രികളെ നിൻ വിരലിൽ വച്ചു. അറിയുന്നു ഞാൻ ഇന്നു നിന്റെ വിഷമൂർച്ഛയിൽ പിടയുന്നുവെങ്കിലും സന്ധ്യേ. ചിരിമാഞ്ഞുപോയൊരൻ ചുണ്ടിൻ്റെ കോണിലൊരു പരിഹാസമുദ്ര നീ കാണും. ഒരു ജീവിതത്തിൻ്റെ ഒരു സൗഹൃദത്തിൻ്റെ മൃതിമുദ്ര നീ അതിൽ കാണും. ഇനിയുള്ള കാലങ്ങൾ ഇതിലേ കടക്കുമ്പൊഴിതുകൂടിയൊന്നോർത്തുപോകും. എരിയാത്ത സൂര്യനും വിളറാത്ത ചന്ദ്രനും വിറയാത്ത താരവും വന്നാൽ, അലറാത്ത കടൽ മഞ്ഞിലുറയാത്ത മല കാറ്റിലുലയാത്ത മാമരം കണ്ട അവിടൻ പരാജയം പണി ചെയ്ത സ്മാരകം നിവരട്ടെ നിൽക്കട്ടെ സന്ധ്യേ. നീ തന്നു ജീവിതം സന്ധ്യേ, നീ തന്നു മരണവും സന്ധ്യേ. നീ തന്നെ ഇരുളുന്നു, നീ തന്നെ മറയുന്നു, നീ തന്നെ സന്ധ്യേ. എവിടന്നു വന്നിത്ര കടുകൈപ്പുവായിലെന്നറിയാതുഴന്നു ഞാൻ നിൽക്കെ. കരിവീണ മനമാകെ എരിയുന്നു പുകയുന്നു മറയൂ നിശാഗന്ധി സന്ധ്യേ. ഒരു താരകത്തെ വിഴുങ്ങുന്നു മേഘം, ഇരുളോ വിഴുങ്ങുന്നു കരിമേഘജാലം. ഇരുളിൻ്റെ കയമാർന്നുപോയി സൗരയൂഥങ്ങൾ, ഇനി നീ വരൊല്ലേ വരൊല്ലേ. ചിറകറ്റ പക്ഷിക്കു ചിറകുമായി നീ ഇനി പിറകെ വരൊല്ലേ വരൊല്ലേ. അവസാനം അവസാന യാത്ര പറഞ്ഞു നീ ഇനിയും വരൊല്ലേ വരൊല്ലേ. മൃതരായി മൃതരായി ദഹിച്ചുപോയി നീ വെച്ച മെഴുകിൻ തിരികളും സന്ധ്യേ. ഇനിയില്ല ദീപങ്ങൾ, ഇനിയില്ല ദീപ്തികൾ, ഇനിയും വെളിച്ചം തരൊല്ലേ. ഒടുവിൽ നിൻ കാലടിപ്പൊടി കൂടി തട്ടിയൻ പടിവാതിൽ കുട്ടിയടച്ച പോലെ മറയൂ നിശാഗന്ധി സന്ധ്യേ. നിന്റെ മറവിയും കൂടി മറയ്ക്കൂ. നീ തന്ന ജീവിതം, നീ തന്ന മരണവും നീ കൊണ്ടുപോകുന്നു സന്ധ്യേ. അവസാനം അവസാനം അവസാനമീ യാത്ര അവസാനം അവസാനമല്ലോ, അവസാനം അവസാനമല്ലോ. മലകളും നദികളും എന്താണ് എന്നോട് പറഞ്ഞത്? സ്വാർത്ഥത തന്നെ ദുഃഖം. മഹാസമുദ്രവും അതുതന്നെ പറഞ്ഞു. കൊടുങ്കാറ്റു ചീറി വരുന്ന കറുത്ത രാത്രികളിൽ അടക്കാനാവാത്ത ദുഃഖഭാരത്താൽ കുഞ്ഞെ ഞാൻ നിലവിളിച്ചു പോയിട്ടുണ്ട്. പക്ഷേ പ്രശാന്തമായ പുലർകാലം എത്തുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ പ്രതിച്ഛായ എന്നിൽ തന്നെ സ്വരൂപിച്ച് എന്നെ തന്നെ മറന്നു കിടക്കുമ്പോൾ, അപ്പോൾ മാത്രമേ കുഞ്ഞെ സുഖം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. ഇതാ പഴയ വേദാന്തമല്ലേ? ഇതിനെക്കുറിച്ച് ഞാൻ എത്ര പ്രബന്ധം എഴുതിയിരിക്കുന്നു, അതിലപ്പുറം ഇതിനെന്തു വില? മലകളും നദികളും മഹാസമുദ്രവും മൗനം അവലംബിച്ചു. പഠിക്കാനാവുന്നത് പഠിപ്പിക്കാനാവില്ല എന്ന് അവർ ഓർമ്മിച്ചിരിക്കാം.